أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ഇങ്ങനെ ഒരു ശിർക്ക് നമ്മൾ പറഞ്ഞ വലാ യുശ്രിക്കു ബിഇബാദതി റബ്ബിഹി അഹദ, ആളുകൾ കാണാൻ വേണ്ടി ആയി പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ടോ? അതിന് രക്ഷകെട്ടാനുള്ള ഒരു ദിക്ര നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാവുക, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി. മനുഷ്യന്മാരോ എന്തോ ആകട്ടെ, സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോ അന്യ സമുദായത്തിൽപ്പെട്ടവരോ എന്ത് പറയുന്നത് വെല്ലുവിളിക്ക്, എന്ത് തന്നെ ആവട്ടെ, ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്, ഞാൻ ചെയ്യുന്ന പടച്ചതമ്പുരാന് വേണ്ടിയാണ്. ആ ഒരു നിയ്യത്തിലേക്ക് നമ്മുടെ കർമ്മങ്ങളായി വരാൻ ഒരു ദിക്ര നിബിധങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ പഠിച്ചു വെക്കുക. ذكر رسول الله صلى الله عليه وسلم الشرك നിബിധങ്ങൾ ശിർക്കിനെ സംബന്ധിച്ച് പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബിംബാരാധന ചെയ്യുന്ന ശിർക്കല്ല ഞാൻ പറയുന്നത്, ഒരു ഉറുമ്പരിക്കുന്നതിനോളം അതിനേക്കാളും വളരെ നേർമ്മയായത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്തത്. ഒരു മൃഗം നമ്മൾ ചാരിപ്പോയാൽ നമുക്ക് പെട്ടെന്ന് അറിയും, പക്ഷെ ഒരു ഉറുമ്പ് ദേഹത്ത് അരിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ വളരെ ചെറിയത് നമുക്കറിയാൻ പറ്റില്ല എന്ന് വരും. അതുപോലെ കടിക്കുക എന്തെങ്കിലും ചെയ്താലേ നമ്മൾ അറിയുള്ളൂ. അത്രയും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കർമ്മത്തിലേക്ക് കടന്നു വരുന്നതാണ് ശിർക്ക്. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാനൊരു പണി പറഞ്ഞു തരാം, നിങ്ങളത് ചെയ്താൽ ഇതുപോലെയുള്ള അപകടങ്ങളിൽ ചെറുതും വലുതും അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും. തഖൂൽ, നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. തഖൂലുഹാ തലാഥ മറാത്ത്, മൂന്ന് പ്രാവശ്യം അത് പറയണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, ചൊല്ലിക്കോളൂ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം وأستغفرك لما لا أعلم. അത്ര മൂന്ന് പ്രാവശ്യം അത് ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളത് ചൊല്ല. اللهم إني أعوذ بك أن أشرك بك وأنا أعلم. اللهم ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് എന്നോട് കാബൽ ചോദിക്കുന്നു, റബ്ബേ നിനക്കല്ലാതെയായി പോകുന്നത്, കർമ്മം നിനക്കല്ലാതെയായി പോകുന്നത്, വാസ്തവഫിറുക നിന്നോട് മാപ്പു ചോദിക്കുന്നു, റബ്ബേ ലിമാലം ഞാൻ പോലും അറിയാത്ത തെറ്റുകളുണ്ടാവും, നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് മറന്നുപോകും, അള്ളാഹുവിന്റെ കിതാബിലത് രേഖപ്പെട്ട് കിടക്കാണ്, നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടാകും. അള്ളാഹുവെ ഞാൻ അറിയാതെ പോയത്, അതിൽ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, റബ്ബേ ഞാൻ അറിഞ്ഞുകൊണ്ട് ശിർക്ക് സംഭവിക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു തമ്പുരാനെ. അതാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അഊദു വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു തആല ഇതുപോലെയുള്ള ശിർക്കിൽ നിന്ന് നമ്മളെ കാക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ പഠിപ്പിച്ച പരിഹാരമാണ്. ഇതാണ് ശറഇന്റെ അത്ഭുതം. വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു തരും, എന്നിട്ട് അതിന്റെ പോംവഴിയും പറഞ്ഞു തരും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് പ്രതിരോധിക്കാൻ കഴിയും. അതിന്റെ അർത്ഥം അറിഞ്ഞ് നമ്മൾ ചൊല്ല, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം وأستغفرك لما لا أعلم. ആദ്യത്തത് ലിമാ അഅലം, വഅന അഅലം ഞാൻ അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യുന്നത്. വഅസ്തഗ്ഫിറുക നിന്നോട് മാപ്പു ചോദിക്കുന്നു, റബ്ബേ ലിമാ ലാ അഅലം ഞാൻ അറിയാതെ പോയ എത്രയോ തെറ്റുകളുണ്ടാവും, അല്ലാഹു നീ പുറത്തു തരണേ, അത് പാപമോചനമായി ശിർക്ക് സംഭവിക്കാതിരിക്കലുമായി അല്ലാഹു നമ്മുടെ കൽബിനൊക്കെ നന്നാക്കി തരട്ടെ. ഇമാം ബുഖാരിയും മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു നായയ്ക്ക് വെള്ളം കുടിപ്പിച്ച ഒരു അഭിസാരികയുടെ കഥ പറയാറുണ്ട്. സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണത്. ഒരു പൂച്ചയെ കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു പെണ്ണ് നരകത്തിൽ പോയെന്ന ഹദീസ് നമ്മളൊക്കെ ഒരുപാട് കേൾക്കുന്നതാണ് അല്ലേ. നാട്ടിലൊക്കെ മുച്ചാലിമ്യങ്ങളൊക്കെ വേണം പറയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയൊക്കെ വരുമ്പോഴൊക്കെ പറയുന്ന എപ്പോഴും നമുക്ക് കേൾക്കുന്ന ഒരു ഹദീസാണത് അല്ലേ. ഒരു അഭിസാരികയായ പെണ്ണ് അതിലാണായിരുന്നു എന്ന് രണ്ട് റിവായത്തുകൾ വന്നിട്ടുണ്ട് അല്ലെ. കിണറ്റിലേക്ക് ഇറങ്ങി തന്റെ ഷൂ വായ കൊണ്ട് കടിച്ചു പിടിച്ചിട്ട് മേലെ വന്നു, ആ ദാഹിച്ചിരിക്കുന്ന നായക്ക് ആ പെണ്ണ് വ്യഭിചാരം ചെയ്തിരുന്ന പെണ്ണാണ്, അവൾ വെള്ളം കുടിപ്പിച്ചു, ഫഗ്ഫറല്ലാഹു ലഹ ഫശക്കറല്ലാഹു സഅയഹ എന്നൊക്കെ കാണാം, അള്ളാഹു അവൾക്ക് പുറത്തു കൊടുത്തു. ആ ഹദീസിനെ ഉലമാ പഠിക്കുകയാണ്,
എന്നിട്ട് പറഞ്ഞു, വ്യഭിചാരം ചെയ്യുന്ന എത്രയോ ആളുകൾ, ആളുകൾക്ക് ജ്യൂസും വെള്ളവും ചായയും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടാവും, അവർക്കത് ഓർക്കപ്പെടുമോ? തിന്മകൾ ചെയ്യുന്ന ആളുകൾ എത്രയോ, ഒരു മൃഗത്തിന് വെള്ളം കൊടുത്തു, മനുഷ്യന്മാർക്ക് വെള്ളം കൊടുത്ത് എത്ര കൂലിയായിരിക്കും? അപ്പൊ അങ്ങനെ ഒരുപാട് തെറ്റുകൾ ചെയ്തു, എന്നിട്ട് കുറച്ച് വെള്ളം കുടിപ്പിച്ചു, അതുകൊണ്ട് പാപം പൊറുക്കപ്പെടുന്നുണ്ടോ? എന്താണ് ഇവിടെ സംഭവിച്ചത്? ഞാൻ ഈ ചെയ്യുന്ന പണി അള്ളാഹുവേ നിനക്ക് വേണ്ടിയാണ് പടച്ചവനെ, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണം എന്ന ഇഖ്ലാസിന്റെ നിയ്യത്തോടുകൂടെ ആ പെണ്ണ് ചെയ്തതുകൊണ്ടാണ് അള്ളാഹുവിൽക്ക് പുറത്തു കൊടുത്തത് എന്നല്ലാതെ വെറുതെ വെള്ളം കോരി കൊടുക്കുന്നതിനുള്ള പുറത്തു കൊടുക്കുന്നില്ല. അള്ളാഹു വേണ്ടി ചെയ്തു ആ പണി, അത് ആ പെണ്ണ് ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ്. ആ ഇഖ്ലാസ് അള്ളാഹുവിന് അറിയാം, അതുകൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തു. അങ്ങനെയാണ് തന്നെ മനസ്സിലാക്കേണ്ടത് എന്നല്ലാതെ പെട്ടെന്ന് ഏത് തെറ്റ് ചെയ്താലും വെള്ളം കുടിപ്പിച്ചാൽ തീരും എന്നല്ല നമ്മളതിൽ ലഘുവായി കാണരുത്. ഗൗരവമുള്ള വിഷയമാണ്, പക്ഷേ ഇഖ്ലാസ് വളരെ അല്പമാണെങ്കിൽ തന്നെയും അള്ളാഹു ഖബൂലാക്കും, അള്ളാഹു ഖബൂലാക്കി തരട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പറയുന്ന അവസാനത്തെ ആയത്തുകളിൽ ഒരു അത്ഭുതമുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഒരു നമ്മുടെ ബോഡി ക്ലോക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മുമ്പൊക്കെ അലാറമില്ലാത്ത കാലത്ത്, അല്ല അലാം എന്നല്ലേ പറയാം അല്ലേ, ചിലപ്പോ അലാറം എന്നാക്കും, ചിലത് അൽറാം എന്നാക്കും. എന്ത് രാമനാണ് അല്ലേ, കാസർഗോഡ് ഭാഗത്തൊക്കെ അൽറാം ഒക്കെ എന്നല്ലേ പറയാം അല്ലേ, അങ്ങനെ പറയാറില്ല അലാം. മുനബ്ബി, നമ്മളെ വിളിച്ചുണർത്താനുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനം അല്ലെ, ഒരു ശബ്ദമോ. ഇതൊന്നുമില്ലാതെയാണ് മുഅ്മിനീങ്ങൾ, മുൻഗാമികളായ ആളുകൾ തഹജ്ജുദിന് എഴുന്നേച്ചത്. അങ്ങനെയാണ് അവർ സുബ്ഹിന്റെ മുമ്പ് അറിയുന്നത്. ആര് വിളിക്കും, ആര് വിളിച്ചു നിർത്തും? വാച്ചുണ്ടോ? ഇല്ല. അലാം സംവിധാനങ്ങളുണ്ടോ? അതുമില്ല. പിന്നെ എങ്ങനെയായി ഉണരുന്നത്? അതിനൊരു പണിയുണ്ട്. ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കേണ്ട സംഭവമാണ് കേട്ടോ. ഇൻഷാല്ലാ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇന്നീ അദ്മിറു അൻ അഖൂമ സാഅതം മിനൽ ലൈൽ ഫയഗ്ലിബുനി അന്നൗം. ഇബ്നു അബ്ബാസ് എന്നവരെ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണ്, പരിശുദ്ധമായ ഖുർആൻ ഏറ്റവും അധികം മനസ്സിലാക്കിയ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളുടെ നേതാവെന്ന് നിബിധങ്ങൾ തന്നെ ആശീർവദിച്ചു വിട്ട മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അവര് സഹാബിയാൻ, വാപ്പയും സഹാബിയാൻ, നബിതങ്ങളുടെ പിതാവിന്റെ സഹോദരനാണ് അബ്ബാസ് എന്നവർ, അവരുടെ മകനാണ്, തങ്ങളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവർ പറയാണ്, ഒരാൾ വന്ന് ചോദിച്ചു, ഇബ്നു അബ്ബാസ് എന്നവരെ, രാത്രിയിൽ ഒരല്പനേരം, ഒരു മണിക്കൂർ നേരമെങ്കിലും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണം എന്നെനിക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട്. ഉറക്കം വന്നിട്ട് പറ്റുന്നില്ല. സ്വാഭാവികമായൊരു മനുഷ്യൻ ഉറക്കുന്നു, രണ്ടു മണിക്ക് പോയി കിടന്നുറങ്ങാൻ ഒലുക്ക് കിട്ടൂല, എണീക്കാൻ കഴിയില്ല അല്ലെ. സ്വാഭാവിക മനുഷ്യന്റെ ശരീരം തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും റൂഹും ഒരുമിച്ച് ഉറക്കേണ്ടേ? പക്ഷെ സ്വാഭാവികമായ ഉറക്കം, എന്നിട്ട് ഉറങ്ങ, ഉറങ്ങിട്ട് പിന്നെ ഉറങ്ങ, അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഉറങ്ങി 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 കാലം തീർക്കുന്നവർ. ഗൾഫിൽ നിന്നൊക്കെ പെണ്ണുങ്ങൾ പോവാത്ത എന്തുകൊണ്ട് അവിടുത്തെ സുഖം? ഈ ഉറങ്ങണ സുഖം നാട്ടിൽ പോയാൽ കിട്ടൂല. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാണെ പറഞ്ഞയച്ചിട്ടുണ്ട് മൂടിപ്പോയിച്ചൊരു ഉറക്കം. ഈ സുഖവും നാട്ടിന്ന് കിട്ടൂല, ഉറപ്പല്ലേ? ഈ ആറു മണിയെ വെല്ലടിക്കൽ തുടങ്ങിയില്ലേ ആ നാട്ടിലെ? അപ്പൊ ഇനി എന്ത്, നമ്മൾ കൂരയിൽ താമസിച്ചാലും ഒരു ബാത്റൂമിന്റെ വലുപ്പമുള്ള റൂമാണെങ്കിലും ഇവിടെ വിട്ടാൻ പോവാൻ ആർക്കും എന്തില്ല. ഈ ഉറക്കിന്റെ സുഖം വല്ലാത്ത സുഖം തന്നെ, അത് നാട്ടിന്ന് കിട്ടൂല എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, ഹലാലായ എൻജോയ്മെന്റാണ് ഉറക്കെന്ന് പറഞ്ഞാൽ. ഹലാലായ എൻജോയ്മെന്റ് അല്ലേ, ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ. പക്ഷെ സംസ്കാരം കാലാക്കരുത്. അപ്പോ ഇയാൾ വന്ന് പറഞ്ഞ ഇബ്നു അബ്ബാസ് തങ്ങളോട്, ഇബ്നു അബ്ബാസ് എന്നവരെ, എനിക്ക് എണീക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉറക്ക് എന്നെ അതിജയിക്കുകയാണ്. യഗ്ലിബുനി അന്നൗം, ഉറക്ക് എന്നെ അതിജയിക്കുന്നു, അപ്പൊ ഞാൻ തോൽക്കുന്നു, ഉറക്ക് ജയിക്കുന്നു, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഇത് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ അറത്ത അൻ തഖൂമ അയ്യ സാഅതിൻ ശിഇത മിനൽ ലൈൽ, രാത്രിയിൽ ഏത് സമയത്ത് നിനക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും. ഇമാം ഖുത്തുബി തങ്ങൾ അവരുടെ തഫ്സീർ പറഞ്ഞിട്ടുണ്ട് സംഭവം. രാത്രിയിൽ ഏത് നേരം നിനക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും, ഫഖറ ഇദ അഖൽത മൗജഅക, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതുക, ഖുല്ലൗ കാനൽ ബഹ്റു മിദാദൽ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിനാ ബിമിസ്ലിഹി മദദ. സൂറ അവസാനിക്കുന്നവരെ, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുകും യൂഹാ ഇലൈ അന്നമാ ഇലാഹുകും ഇലാഹും വാഹിദ്.
فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا അതുവരെ നിങ്ങൾ ഓതിയാൽ ഓതിക്കിടന്നാൽ അള്ളാഹു നിന്നെ വിളിച്ചുണർത്തും രാത്രി എപ്പോ വേണമെങ്കിലും നിനക്ക് എഴുന്നേൽക്കാൻ കഴിയും. ഇമാം സാലിബ് തങ്ങൾ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ബഹുമഹാന്മാരായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ജർറുബിന് ഫുബൈഷ് റളിയല്ലാഹു അൻഹു ഈ സംഭവം പറഞ്ഞിട്ട് പറഞ്ഞു, മുജറബുൻ ഫജറബന, ഞങ്ങളെന്ന് പരീക്ഷിച്ചു നോക്കി. അപ്പോ പറഞ്ഞ പോലെ തന്നെയാ. അപ്പോ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇഷാനിസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങുക എന്നതാണ് മുഅ്മിനിന്റെ സ്വഭാവം. രാത്രി ഉറങ്ങാൻ വേണ്ടിയാണ്, പകൽ അധ്വാനിക്കാൻ വേണ്ടിയാണ്. നമ്മളത് ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആര് വിളിച്ച് വെള്ളത്ത് മുക്കിയാൽ തന്നെ എഴുന്നേൽക്കാൻ പറ്റാത്ത ഉറക്കമായിരിക്കും ചിലപ്പോൾ. പക്ഷെ നമ്മൾ അതിനെ പ്രിപ്പയർ ചെയ്യുക. ഈ ആയത്ത് മോദി കടന്നാൽ ഒരു അലാറം വെക്കേണ്ട ആവശ്യമില്ല, അള്ളാഹു വിളിച്ചുണർത്തും എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഇതൊരുപാട് നമ്മൾ പഠിക്കുന്ന സമയത്തെ സ്വന്തമാരെ പറഞ്ഞു തന്നിട്ടുള്ളതായിരുന്നു. അപ്പോ ഇതൊക്കെ സ്ഥിരം ഓതുന്ന ആൾക്കാരുടെ സദസ്സിലുണ്ടായിരിക്കും അല്ലെ. കുല്ലൗഖാൻ അൽ ബഹ്റു, അവിടെ നിന്ന് അവസാനം വരെ ഓതണം. കുല്ലൗഖാൻ അൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി. അപ്പൊ നമുക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ആഗ്രഹമുണ്ടോ? ഇതാ എന്താണ് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾ സൽക്രമം ചെയ്തോളൂ എന്ന ആയത്താണ് നമ്മൾ ഓതുന്നത്, നമ്മൾ എഴുന്നേൽക്കുന്നത് നിസ്കരിക്കാൻ വേണ്ടിയാണ്. അള്ളാഹ് രണ്ടു മണിക്കാണല്ലോ നമ്മുടെ മാച്ച് ആരംഭിക്കുന്നത്, അപ്പൊ എണീക്കാൻ അതുങ്ങൾ ഓതണ്ട. അങ്ങനെയൊക്കെ ഉണ്ടാവും ചെറുപ്പക്കാരത്, എങ്ങനെയൊക്കെയാണ് ഇതിനെ വ്യാഖ്യാനിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ ക്രിക്കറ്റ് മാച്ച് കുറച്ചേ ഉറങ്ങിയിട്ട് രണ്ടു മണിക്ക് എഴുന്നേൽക്ക ആ ഒരു ദിക്ർ പറഞ്ഞിട്ടുള്ള അവസ്ഥ അതാ പറഞ്ഞ് എന്താണത്. അങ്ങനെ എന്ത് ചെയ്യണ്ടാണ്, അതിനുപയോഗിക്കാനുള്ളതല്ലത്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹമുണ്ടോ? സൽക്രമം ചെയ്തോളൂ. റബ്ബിനെ കണ്ടുമുട്ടാനും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുമുള്ള വഴികൾക്ക് ഇതൊരു ഒരു ഓപ്പണിംഗ് ആണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകളിൽ അള്ളാഹു തആല ഇഖ്ലാസും നമ്മുടെ എല്ലാ നന്മകളിൽ അള്ളാഹു തആല റിയാ ഇല്ലാതെ അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ വിഷയമാണ് നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു തആല വിചാരണ ചെയ്യുന്ന മൂന്ന് വിഭാഗം ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കടുത്ത വിചാരണ ഇവർക്കാണ്. ഇവർക്കിങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തായിരിക്കും എന്ന് മനസ്സിലാക്കേണ്ടത്. യുദ്ധം ചെയ്യ അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരം ചെയ്ത ജിഹാദ് ചെയ്ത ഒരാളെ കൊണ്ടുവരും. യുസ്വാഹു ബിറജുലിൻ മിൻ ഉമ്മത്തി അലാ റുഊസിൽ ഖലാഇഖ യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയം ഒരുപിടി ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു തആല ഔ ഇന്ന അവ്വല الناس يقضى يوم القيامه رجل استشهد فأتي به شهيدا يا الله الله വിളിച്ചുകൊണ്ടുവരും. എന്നിട്ട് അള്ളാഹു തആല ഫഅറഫഹു നിഅമ, അള്ളാഹു ചെയ്ത നിഅമത്തൊക്കെ പറഞ്ഞുകൊടുക്കും. നീ ഇതുകൊണ്ടൊക്കെ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ, അള്ളാഹുവേ ഞാൻ എന്റെ ചോര ചിന്തിയത് നിനക്കല്ലേ വടച്ചോനെ. അള്ളാഹു പറയും കദബത, നീ നുണയാണ് പറയുന്നത്. ഇന്നമാ, നീ ആ ചെയ്ത പണി ലിയുഖാല ജരീഉൻ, നീ വലിയ ധൈര്യവാനാണെന്ന് പറയാനല്ലേ. അതൊക്കെ ദുന്യാവിൽ പറഞ്ഞു ആൾക്കാർ, നീ അത് ആഗ്രഹിച്ചു, നിന്റെ പേരിൽ ബസ് സ്റ്റോപ്പ് ഉണ്ടായിട്ടുണ്ട്, നിന്റെ പേരിൽ സ്മാരകം ഉണ്ടായിട്ടുണ്ട്, രക്തസാക്ഷി മണ്ഡപം ഉണ്ടായിട്ടുണ്ട്, നീ ഇതൊക്കെ ആഗ്രഹിച്ചത്, അതൊക്കെ ആൾക്കാരെ നിനക്ക് വേണ്ടി ചെയ്തു. ഇവിടെ ഒന്നുമില്ല. യുസ്ഹബു ബിഹി അലാ വജ്ഹിഹി ലന്നാർ, അള്ളാഹുവിന്റെ മലക്കുകൾ മുഖത്തോടുകൂടെ വലിച്ചു കൊണ്ടുപോകും നരകത്തിലേക്കെന്ന ആദ്യത്തെ വിചാരണ ഷഹീദിനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേത് ആലിമീങ്ങളും ഹാഫിദീങ്ങളുമായ ആളുകൾക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വിളിക്കും, അള്ളാഹുവിന്റെ നിഅമത്ത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയും, നീ എന്ത് ചെയ്തു? അള്ളാഹുവെ ഞാൻ ഇൽമു പഠിച്ചു, റബ്ബേ വഅല്ലംതുഹു, ഞാനത് പഠിപ്പിക്കുകയും ചെയ്തു. മുദരിസായിരുന്നു, ഒരു ഉസ്താദായിരുന്നു, ഒരു മുഅല്ലിമായിരുന്നു, ഒരു ടീച്ചറായിരുന്നു, അധ്യാപകനായിരുന്നു, വാഇളായിരുന്നു, ദാഴിയായിരുന്നു, ആളുകൾക്ക് പഠിപ്പിച്ചു റബ്ബേ. വഖറഅതു ഫീകൽ ഖുർആൻ, നിനക്ക് വേണ്ടി ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ട് റബ്ബേ. കദബത, നീ പറഞ്ഞത് നുണയാണ്. വലാക്കിൻ തഅല്ലംത ലിഖാല ആലിമുൻ, നീ ആലിമാണെന്ന് പറയപ്പെടാൻ വേണ്ടിയല്ലേ ഇത് ചെയ്തത്. വഖറഅത ഖുർആന ലിഖാല ഖാരിഉൻ, നീ നല്ല ഖിറാഅത്തുള്ള ആളാണെന്ന് പറയാനല്ലേ നീ ആ ഓതിയിരുന്നത്. അതൊക്കെ ദുന്യാവിൽ പറയപ്പെട്ടു കഴിഞ്ഞു, അവരുടെ മുഖത്തിന്മേൽ അള്ളാഹു ഒലിച്ചു കൊണ്ടുപോകുന്ന രംഗത്തിലേക്ക്. അള്ളാഹു നീ കാത്തുരക്ഷിക്കുന്നേ പടച്ചോനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മൂന്നാമത്തേത് ഒരു മുതലാളിയാണ്, ഒരുപാട് സംഭാവന ചെയ്ത ആൾ, ഒരുപാട് സമ്പത്തത കൊടുത്തു. എന്നിട്ട് അള്ളാഹു ചെയ്ത ഞാമത്തൊക്കെ പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ നീ നിനക്ക് ഞാൻ തന്നില്ലേ, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? അള്ളാഹുവേ നീ എന്തൊക്കെ എനിക്ക് തന്നിട്ടുണ്ടോ എല്ലാറ്റിനും ഞാൻ സംഭാവന കൊടുത്തിട്ടുണ്ട്, പഠിച്ചവനെ സ്വതഫ കൊടുത്തിട്ടുണ്ട് എല്ലാം. അള്ളാഹു പറഞ്ഞു, കഥപത്ത നുണയാണ് നീ പറയുന്നത്. നീ നല്ല സംഭാവന കൊടുക്കുന്ന ആളാണെന്ന് പറയപ്പെടാനല്ലേ ചെയ്തത്? അതൊക്കെ പറയപ്പെട്ടു കഴിഞ്ഞു, ഇവിടെ നിനക്കൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവരുടെ മുഖത്തിന്മേൽ നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമായും ഇത് തൗബ ചെയ്ത് മടങ്ങാതെയും അള്ളാഹുവിനെ പൊറുക്കല് ചോദിക്കാതെയും കടന്നുപോയ ഒരാളിന് വരുന്ന അവസരമാണ്. അള്ളാഹു ചാര തെറ്റുകൾക്ക് പുറത്തു തരാൻ തൗബ ചെയ്യാനുള്ള അവസരം തന്നിട്ടുണ്ട്. മരണത്തിന് മുമ്പ് തൗബ ചെയ്യ കഴിഞ്ഞുപോയ കാലങ്ങളിൽ പഠിച്ചവനെ ഞാൻ ആ ചെയ്തപ്പോ ആ നേരത്തൊക്കെ ഇങ്ങനെ ആളുകൾ എന്നെ പൊക്കി പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കൊടുത്തതാണ്, ഞാൻ അങ്ങനെ ചെയ്തതായിരുന്നു. പഠിച്ചവനെ നീ എനിക്കത് കൂലി തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പഠിച്ചവനെ നീ എന്ത് ചെയ്യരുത്, എന്നെ അതിന്റെ പേര് ശിക്ഷിച്ചിരുത് റബ്ബേ എന്ന് റബ്ബിനോട് വാക്ക് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ, അള്ളാഹു താല കബൂൽ ചെയ്യും അത്, തൗബ സ്വീകരിക്കുകയും അള്ളാഹു അവന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരികയും ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്യാതെ മരിച്ചുപോയി, ജീവിതകാലം മുഴുവനും ഇങ്ങനെയാ ചെയ്തത്. ഇതൊക്കെ ആലിമ്യങ്ങളും അത് പറയുന്ന ഉസ്താദുമാരും ഒക്കെ എല്ലാവരും ഞാനടക്കം വിഷയം മനസ്സിലാക്കേണ്ട വളരെ ഗൗരവമുള്ള പേടിപ്പെടുത്തുന്ന ഹദീസാണിത്. അള്ളാഹു നമുക്കൊക്കെ ഇഖ്ലാസ് നൽകട്ടെ, അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ റബ്ബ് തആല കബൂൽ ചെയ്യട്ടെ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന ഹദീസ് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഓതുമ്പോഴാണ് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ എന്നവർ യസീദ് ഇബ്നു ഹാറൂൻ റഹിമഹുല്ലയോട് യാ യസീദ് يا ابا خالد ان هذا لخانق നമ്മുടെ കഴുത്തു പിടിച്ച് നിൽക്കുന്ന ഹദീസാണിത്. നിങ്ങളുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്, അത് നമ്മുടെ കഴുത്തു പിടിക്കുന്ന ഹദീസാണിത് എന്ന് പറഞ്ഞ് മഹാനായ ഹദീസിന്റെ പണ്ഡിതൻ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഇരുന്ന് കരഞ്ഞു. നാണ് നമ്മൾ എത്ര പെട്ടെന്നായി ഹദീസ് ഓതി പോവുക, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നമുക്ക് മനപ്പാടുള്ള ഹദീസാന്ന് പറയും. എന്താ അതിന്റെ ആശയം? നിങ്ങളുടെ കർമ്മങ്ങൾ ഞാൻ സ്വീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ നിയ്യത്ത് എന്താണോ അതനുസരിച്ചിട്ടാണ്. അത് നമ്മൾ ശരിക്കും ചിന്തിപ്പിക്കേണ്ട ഹദീസാണ്. അതുകൊണ്ട് അള്ളാഹു തആല സൂറത്ത് അവസാനിക്കുമ്പോൾ പറയുന്ന വാക്കുമതാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത് മനുഷ്യർക്ക് വേണ്ടി ചെയ്യണ്ട. ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫലിയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ. മഹാന്മാരിൽ നിന്ന് അവസാനിപ്പിക്കുകയാണ്. മഹാനായ അയ്യൂബ് സഹസിയാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി ബഹുമാനപ്പെട്ടവർ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, അബ്ദുൽ വാഹിദ് ഇബ്നു സെയ്ദ് എന്നവർ ഒരുപാട് കാലം കൂടെ നടന്ന മഹാനാണ്, വലിയ ശൈഖും മുറബ്ബിയുമാണ് അയ്യൂബ് സഖിയാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. എന്നും രാത്രി നിസ്കരിക്കും, രാത്രി ഒരുപാട് നേരം നിസ്കരിക്കും, എന്നിട്ട് സുബഹിയുടെ നേരമായി വാങ്ങുകൊടുക്കാനൊക്കെ നേരമായി കഴിഞ്ഞാൽ ഉറക്കം കണ്ട് ഓതും. ഓതുന്നത് എന്തെന്ന് വെച്ചാല് കൂടുതലുള്ള ആളുകള് ഞാൻ ഇപ്പൊ എണീറ്റുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി, ഒരുപാട് നേരം മുമ്പെണീറ്റ് നിസ്കരിക്കുകയായിരുന്നു എന്നറിയണ്ട എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അവസാനം സുബഹിക്ക് വാങ്ങുകൊടുക്കാൻ നേരമായി കഴിഞ്ഞാൽ അപ്പോഴാണ് അല്ലാഹു അക്ബർ ഉറക്കുവോ അല്ലാത്ത എല്ലാവരും അറിയാതെ. അങ്ങനത്തെ മഹാൻ അയ്യൂബ് സഖിയാനി റഹ്മത്തുള്ളാഹി അലൈഹി 20 കൊല്ലം തന്റെ ഭാര്യയോടുകൂടെ ഒരുമിച്ച് ഉറങ്ങിയിട്ടും തന്റെ ഭാര്യ തന്റെ ബെഡിലുണ്ട് കൂടെയുണ്ട് എന്നിട്ട് പോലും ഭാര്യ അറിയാതെ നിസ്കരിച്ചിരുന്ന മഹാൻ. അങ്ങനെയൊക്കെ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് പിന്നെയാണ് അറിഞ്ഞത്. അയ്യൂബ് സഖിയാനി തങ്ങളുടെ മറ്റൊരു അത്ഭുതമുണ്ട്. അബ്ദുൽ വാഹിദ് ഇബ്നു സെയ്ദ് എന്നവരെ പറയുന്നുണ്ട്, എനിക്ക് അനുഭവപ്പെട്ട അനുഭവം, ഞങ്ങളെന്നൊരു യാത്രയിൽ ദാഹിച്ച് വിശന്നിട്ട് ഞങ്ങൾ ദാഹിച്ചു മരിക്കുമോ എന്ന് പേടിച്ചു. അത്രയും കടുത്ത ദാഹം വന്നപ്പോ മഹാനായ അയ്യൂബ് സഖിയാനി എന്നോട് പറഞ്ഞു, അബ്ദുൽ വാഹിദ് ഇബ്നു സെയ്ദേ ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം, പക്ഷേ ഞാൻ മരിക്കണ എന്റെ ജീവിത ഒരിക്കലും നിങ്ങളിത് പറയാൻ പാടില്ല ആരോടും. ഞങ്ങൾ ഒറ്റക്ക വെള്ളം തീർന്നു പോയിട്ടുണ്ട് മരുഭൂമിയിലാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും മരുഭൂമിയിലൊക്കെ വെള്ളമില്ലാതെ എങ്ങനെ എങ്ങനെ ഒരു അടി നീങ്ങി ഒരു ഷോപ്പ് വരെ എത്തട്ടെന്ന് തരാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോ അയ്യൂബ് സഖിയാനി എന്ന അള്ളാഹുവിന്റെ വലിയ മഹാൻ ഒരു പറയാൻ, അബ്ദുൽ വാഹിദ് ഇബ്നു സെയ്ദ് ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു പരിഹാരം തരാം, ഇല്ല ഞാൻ പറയില്ല, നിങ്ങൾ മരിച്ചാ ഞാൻ പറയുന്നത്, കുഴപ്പമില്ല ഞാൻ മരിച്ചിട്ടല്ലേ, ഇല്ല അനുസമൂ അങ്ങനെ മുമ്പൊക്കെ അങ്ങനെ പറയാം, മരിച്ചു കഴിഞ്ഞാൽ പറയും, ജീവിച്ചിരിക്കുമ്പോൾ പറയില്ല. അദ്ദേഹം കല്ലുള്ള ഉറച്ച ഉണങ്ങിക്കിടക്കുന്ന മരുഭൂമിയിൽ മഹാന അയ്യൂബ് സഖിയാനി തങ്ങൾ കാലുകൊണ്ട് ഇങ്ങനെ തോണ്ടിയതാണ്. അവിടെ നിന്ന് ഉറവ വന്നു, ഞാൻ കുടിച്ചു, എന്റെ ബാഗിൽ ഞാൻ വെള്ളം നിറച്ചു, അങ്ങനെയാണ് ഞങ്ങളെന്ന് രക്ഷപ്പെട്ടത്. ഒന്നില്ല, ഉണങ്ങി ഒരു വെള്ളം കിട്ടാൻ ഒരു സാധ്യതയില്ല, കാലുകൊണ്ടൊന്ന് തോണ്ടിയതാണ്.
വെള്ളം വന്നു. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് റബ്ബ് തആല നൽകുന്ന വലിയ വലിയ കറാമത്തുകളിൽപ്പെട്ട കറാമത്ത് പറഞ്ഞത് മിണ്ടിപ്പോവാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. നമ്മളെ കിട്ടാത്തല്ലേ പരസ്യപ്പെടുത്താൻ, എന്തെങ്കിലും അറിയുമ്പോഴേക്ക് ആ കറാമത്ത് കണ്ടോളൂ നിങ്ങൾ ഉസ്താദിന്റെ ഞങ്ങൾ ഇന്നാളുടെ ഇന്ന ശേഷം എന്താ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ്. നമുക്കത് സന്തോഷിക്കാം, പക്ഷേ ഒരു മനുഷ്യന് ഫിത്നയായിപ്പോവും, ഫിത്നയായിപ്പോവും. അങ്ങനെ ആയിപ്പോകരുത്. നമ്മള് പ്രത്യേകിച്ച് നമ്മുടെ പ്രവർത്തകന്മാർ, സംഘടനകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ ഫാൻസിസ് അടക്കം നമ്മുടെ സുന്നി സെന്ററിന്റെയും എസ് കെ എസ് എഫിന്റെയും ഒക്കെ നമ്മുടെ സജീവ പ്രവർത്തകന്മാർ, അതിന്റെ മുഹബ്ബിയങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സാണിത്. അന്ന് ഞാൻ അങ്ങനെ തന്നെ പറയാം, ആരെയും പൊക്കി വെക്കരുത്, ഒരുപാട് പൊക്കി പറയരുത്. ഒരു മനുഷ്യന്റെ നന്മ, ആ മനുഷ്യൻ അർഹിക്കുന്ന ബഹുമാനവും അദ്ദേഹത്തിന്റെ ആദരവും അഞ്ചിലുന്നാസ മനാജിലും ഇതൊക്കെ ചെയ്യണം. പക്ഷെ ഒരാൾ സ്റ്റേജിൽ കൊണ്ട് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഇതിങ്ങനത്തെ ആളാണ്, നമുക്ക് അത്ര തന്ന ആളാണ്, മുമ്പ് ഇത്ര തന്ന ആളാണ്, ഇനി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് മനുഷ്യന്മാരെന്ത് ചെയ്ത് ഒരുപാട് പൊക്കി വെക്കരുത്. ആ മനുഷ്യൻ അള്ളാഹുക്ക് വേണ്ടി ചെയ്ത പണിയായിരിക്കും. പക്ഷേ ഈ സ്വാഗത പ്രസംഗകാരന്റെ ഈ വർത്തമാനത്തിലൂടെ ആ മനുഷ്യന്റെ കൽബിന്റെ ഉള്ളിൽ ഒരു റിയാദ് വരും. ആ അത് തരക്കേടില്ലല്ലോ. അതിലൂടെ ആ മനുഷ്യൻ ചെയ്ത വലിയ നന്മ ഇല്ലാതെയായി സൂചിപ്പിക്കാം. പിന്നെ നമുക്ക് അങ്ങനെ പേടില്ല, എങ്ങനെ പറഞ്ഞാലും ഇയാൾക്ക് പ്രശ്നം വരില്ല, അങ്ങനത്തെ മുഖലിസാൻ എന്ന് തോന്നുന്നു, പറഞ്ഞേക്കാം അല്പൊക്കെ എന്നല്ലാതെ വെറുതെ പറഞ്ഞിട്ട് മനുഷ്യന്മാരെന്ത് ചെയ്യുക, അവരെ ടീച്ചിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പൊക്കി പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഈ നാടകക്കളിയൊന്നും ദയവ് ചെയ്ത് കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്ന സംഗതിയാണ് നമ്മൾ ചെയ്തു പോവല്ലേ. അല്ലാഹു നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل لو كان البحر مدادا لكلمات ربي لنفد البحر قبل أن تنفد كلمات ربي قبل أن تنفد كلمات ربي ولو جئنا بمثله مددا قل إنما أنا بشر مثلكم يوحى إلي يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا صدق الله العلي العظيم صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خيرا.